ഇതാണ് ഈ നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ മതം, ദേശം, വർഗം, ജാതി ഇതൊന്നുമില്ല. പണിയെടുക്കുക, പണം ഉണ്ടാക്കുക. ഓരോരുത്തർക്കും ആവശ്യം വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളെയാണ്. And now they trust me. തുടങ്ങിയ തീക്കനത്തെ ചിലകത്ത് പടർന്ന് പിടിച്ചത് പടം പൊഴുതു വന്നേറി പിടിച്ചുറ്റി കടലിളകി വരുന്നത് പോലെ മരവിച്ച് തുടങ്ങും നെഞ്ചി കഥകിൽ മുടി പിടിച്ചതുപോലെ ഭയമത് മാഞ്ഞു പോകൂടെ തളരുകിലൊരു ശകലമുമ്പിന് പതറുകിലൊരു ചുമടിലും തീർ വാർത്തെടുത്തു ചായുന്നതിലും മൂർച്ചയുടെ വാക്കിലും നാല് നീക്കിലും ഇറങ്ങി